വെൽക്കം ടു മൈ ചാനൽ ഫിഷിംഗ് ട്രാക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് ക്യാബലറ്റും കൊണ്ട് തന്നെ ഇറങ്ങണത്, നമ്മുടെ സ്ലിംഗ്ഷോട്ടും കൊണ്ട് തന്നെ ഇറങ്ങണത്. അപ്പോൾ നമ്മുടെ ട്രാക്ക് നമ്മൾ കണ്ടുപിടിച്ചു, ഈ ഒരു ട്രാക്കിലാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു കുളമൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുളത്തിൽ നമ്മുടെ പരിപാടി സുർജിത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്ലിംഗ്ഷോട്ട് അടിച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ഇൻട്രോ എടുക്കാനായിട്ട് വന്ന നേരത്താണ് സുർജി ഒരു വലിയൊരു മീൻ അടിച്ചു. അത് നമുക്ക് കിട്ടിയില്ല, പക്ഷേ ബാക്കിയുള്ള വിഷയം നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും പോവാം. ഞാൻ കണ്ടു വലിക്ക് അവിടെ ചണ്ടിയിലോട്ട് മുമ്പ് കുഴപ്പമില്ലല്ലോ. ഫസ്റ്റ് മീൻ നല്ല വെയിലുണ്ടാ, ഒരു രക്ഷയില്ല. മീനൊന്നും കുറവാണല്ലോ. കൊണ്ട നിക്കറാ വലിച്ചില്ല ഈറ. ആ ഓ നിക്ക് നിക്ക് ഓവിളിക്കല്ലേ കിടക്കായിട്ട് മൂലണ്ട് വിളിക്കട്ടെ. എടുത്തെടുത്ത് വലിക്ക് വലിച്ച് വലിച്ചിട്ട് വലിച്ചു. പറയണ്ട ഇല്ല ഇല്ല ഇല്ല. തടി കൊണ്ടുണ്ടാ നമ്മള് പൊടിയാ പോയാ. അയ്യോ കൊണ്ടുണ്ടല്ലോ. അയ്യോ ലോട്ടയാ. ആ വിട്ടു വിട്ടോക്കെ ആട്ടെടുത്ത് നീ ആട്ടെടുക്ക്. കല്ലടിക്കാൻ നോക്കാം. സുർജി വീണ്ടും ഒരു മീനെ കിട്ടു. ആട്ടി ആട്ടി എടുക്കുന്നുണ്ട്. നല്ല ആട്ടല. ഇപ്പം നമ്മള് മീനെ കുറെ അടിച്ചു, ഇഷ്ടംപോലെ മീനടിച്ചു. പക്ഷെ നല്ല ലോക്കാ ചണ്ടിയായിട്ട് എനിക്കറിയില്ലല്ലോ. നിനക്ക് നീ എന്താ അറിയില്ലേ? ഊരി പോയില്ലേ? ചണ്ടി മാത്ര ആട്ടി ആട്ടി മീൻ ഊരി പോയി. നീ ഊരി പോയി. നല്ല ആട്ടലായിരുന്നു. ചണ്ടി അടക്കം എന്തോരോ ലോങ്ങിന്ന് അടിച്ചേ. നമ്മൾ സ്ലിംഗ് ഷോട്ട് രക്ഷയില്ലാത്ത സാധനം കേട്ടാ. എത്ര ലോങ്ങിലേക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് ഒരു ചാൻസ് ആണ് സ്ലിംഗ് ഷോട്ട് എന്ന് പറയുന്നത്. സുർജി അടിച്ച മീനാണ്, ഞാൻ കൈ പിടിച്ചെന്ന് മാത്രം. കൊണ്ടില്ലേ അടി പാടില്ലേ? ശരി കറക്കടിയെന്ന്. ചെറിയ മീനാണ്. അടുത്ത മീൻ ഫുള്ള് ലോങ്, ഫുള്ള് ലോങ്ങിന്നാണ് അടിക്കണേ. കൊണ്ടുണ്ടല്ലോ കൊണ്ടുണ്ട്. പോറാന്ന് നല്ല മീൻ കണ്ടല്ലേ. ഉണ്ട് ആട്ടിട്ട് എടുക്ക്. കണ്ടാ കൊണ്ടില്ല മീനെ കണ്ടാനോടെ.
മൂന്നാമത്തെ മീനാണ് ചണ്ടീനെ മുകളിലൂടെ മറിഞ്ഞിട്ട് വരുന്നത്. അടി കൊണ്ടിട്ട് സാധനം തെറിച്ചത് അതാണ് പറഞ്ഞ കൊണ്ടുപോകുന്നത്. സുർജി രക്ഷയില്ലേട്ടാ. സുർജി ഫോം തിരിച്ചെടുത്തിട്ടുള്ള ഒരു സമയങ്ങളാണ് ഈ കാണുന്നത്. വട്ടി കണ്ടല്ലേ, ഒരു 10-15 മീറ്റർ അകലാണ് അടിക്കുന്നത്. രക്ഷയില്ലേ നോക്കിയേ, പപ്പട വരെ തൊള്ളടിച്ച് പിടിച്ചാൽ ചക്ക നോക്കിയ സുർജിയൊക്കെ പൊളിയാണ് പൊളി. പോയില്ലേ അടുത്തിവിടെ പോയി മീൻ്റെ ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് അടിയൊന്നും ചണ്ടി മുടിഞ്ഞി ആട്ട് ഓ ആട്ടിട്ട് എടുക്കണ്ട ചെക്കൻ. നല്ല പോമാട്ടത് സൂർജി. എത്രാം തേടത്? 4ാമത്തെ അല്ലേ? അടുപ്പിച്ചല്ലേ അതിന് മുമ്പ് വന്ന അടിച്ചിട്ട് തന്നെ. ഓ അടി നോക്കി പള്ളേല് കൊണ്ടുണ്ട് ഇല്ലേ? ഇതിപ്പോ 4ാമത്തെ വീട്ടിൽ നേരത്തെ ഫസ്റ്റ് വന്നപ്പോ കിട്ടിണ്ട്. 5ാമത്തെ അല്ലേ സൂർജി കുറച്ചാളായി ഫോമായിട്ട്. അതൊരു ഫോമായി പിന്നെ പിടിച്ച കണ്ടായി. കൊണ്ടുണ്ടത് ആട്ട് നല്ല പൊരിയാട്ടാ. രക്ഷയില്ല സുർജി, രക്ഷയില്ല പറഞ്ഞോട്ട് രക്ഷയില്ല ആള്. ഞങ്ങളുടെ മീനല്ല അടിച്ചു വീണതല്ല ഉള്ളപ്പൻ. കൊണ്ടുണ്ടത് പാടുന്നില്ലല്ലോ. കൊണ്ടുണ്ടാവണം. കൊണ്ടുണ്ടോ കൊറേ ശേഷം ആട്ടണ്ടാ. എൻ്റെ 2ാമത്തെ മീനത്. നമ്മള് ഒരു 8-9 അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല, കംപ്ലീറ്റ് പോയി. അത്ര ഉടക്കാണ്, അത് കാരണം ഒക്കെ പോയി. ഇന്ന് സൂർജിയുടെ ദിവസമാണ്. സൂർജി നല്ല ആട്ടി എടുക്കില്ല. അപ്പോൾ സൂപ്പർ അവൻ്റെ ദിവസം. ഇന്ന ദിവസം സൂർജി അടിച്ചിട്ടുണ്ട്. നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഊരി പോകാൻ ചാൻസ് ഉണ്ടോ സൂര്യ? വലിക്കണം അത്യാവശ്യം നല്ല ലോങ്ങിന് അടിച്ചത്. നമ്മൾ അപ്പുറത്ത് വേറെ വീഡിയോ എടുക്കാൻ പോയിക്കായിരുന്നു. അത് നേരത്താണ് ആളടിച്ചത്. രക്ഷില്ല, കിട്ടില്ല മീൻ. അടിക്കണ വേറെ അടി അടിക്കണ ചിലപ്പോ നമ്മള് ഇതുകൊണ്ട് തന്നെയാണ് 2 സ്ലിംഗ്ഷോട്ട് കൊണ്ടുനടക്കാൻ 2 ആൾ വരണം പറയുന്നത്. കണ്ടാ ഇങ്ങനെ വരുമ്പോ 2 മീന അല്ല വലിയ മീനാണെങ്കിൽ 2 അടി അടിക്കാൻ. സൂർജീര കേട്ടാ ഞാൻ പിടിച്ചെന്നുള്ള 2ാമത്തെ അടി നമ്മളെ കണ്ട. ഇത് സൂർജീര അടി ക്രോസ് ആയി എടുക്കണം. നമ്മുടെ അടി 2ാമത്തെ അടിച്ചത്. പിടിക്കും മീനെ പിടിക്കും. മീൻ പിടിക്കും. നല്ല വലിപ്പുള്ള മീനാ. നല്ല വലിപ്പുള്ള പിന്നെ ഇതിലൊരു പിടിക്കും. നമ്മുടെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാവരും മീനുകളൊക്കെ സൂർജിയാണ് പിടിച്ചിട്ടുള്ളത്. ഞാനല്ല, ഇന്നത്തെ താരം സൂർജിയാണ്. അപ്പം ഞാനും കുറേ മീനടിച്ചു. പക്ഷേ എൻ്റെ ഭാഗ്യ കുറവല്ല, മീൻ നല്ല ഭാഗ്യങ്ങളുണ്ടായിരുന്നു. കാരണം അടിച്ച മീനുകളൊക്കെ കംപ്ലീറ്റ് നമുക്ക് ആട്ടി എടുക്കാനുള്ളൊരു വശം ഉണ്ടായിരുന്നില്ല സൂർജി ചെയ്ത പോലെ. അപ്പോൾ നമുക്കത് വശം ഉണ്ടായില്ല. അത്യാവശ്യം നല്ല മീനുകൾ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ മീൻ പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എന്തായാലും തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് ഞങ്ങൾക്ക് ഒരു പിടി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും തീർച്ചയായും അടുത്ത വീഡിയോയിൽ ഞങ്ങൾക്ക് കാണാം. ഓക്കെ, ബൈ.